അലിഗഡ് യൂണിവേഴ്സിറ്റി മലപ്പുറം കേന്ദ്രത്തിന്റെ വികസനത്തിന് സാധ്യമാകുന്നതെല്ലാം ചെയ്യുമെന്ന് അലിഗഡ് യൂണിവേഴ്സിറ്റി കോട്ട് മെമ്പറും രാജ്യസഭാംഗവുമായ എ റഹീം പറഞ്ഞു. ഇക്കാര്യത്തിൽ കേരളം ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങുമെന്നും എ റഹീം വ്യക്തമാക്കി. പെരിന്തൽമണ്ണ ചേലാമലയിലെ അലിഗഡ് മലപ്പുറം കേന്ദ്രത്തിൽ മലബാർ സിറ്റി ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു എ റഹീം. അലിഗഡ് യൂണിവേഴ്സിറ്റി മലപ്പുറം കേന്ദ്രത്തിന്റെ വികസനത്തിന് ആത്മാർത്ഥമായി ശ്രമിക്കുമെന്ന് യൂണിവേഴ്സിറ്റി കോർട്ടംഗവും രാജ്യസഭാംഗവുമായ എ റഹീം പറഞ്ഞു. അലിഗഡ് ഉൾപ്പെടെ യൂണിവേഴ്സിറ്റികളോട് കേന്ദ്രം വിവേചനം കാണിക്കുകയാണെന്ന് എ റഹീം ആരോപിച്ചു. കോട്ട്മർ എന്നുള്ള നിലയിലും അക്കാര്യത്തിൽ ശക്തമായി ഇടപെടാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. കേരള ഗവൺമെൻറ്റും ശ്രീ അബ്ദുറഹ്മാൻ്റെ ഇടപെടൽ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ താല്പര്യമൊക്കെ വെച്ചിട്ട് ഞങ്ങളും ഗവൺമെൻറ്റും എം പിമാരും ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്തമായിട്ട് ഇക്കാര്യത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് തീർച്ചയായിട്ടും ആലോചിക്കും. അതിൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ കോട്ട് മെമ്പർ എന്നുള്ള നിലയിലും ശക്തമായി ഇടപെടാൻ തന്നെ ശ്രമിക്കാം. ഇതിൽ പരാമർശിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന്, മലപ്പുറം മാത്രമല്ല മൊത്തത്തിൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയോട് അവരുടെ ഫണ്ട് അലോക്കേഷനിലൊക്കെ തന്നെ കടുത്ത വിവേചനം വലിയ തോതിൽ ആരോപിക്കപ്പെടുന്നുണ്ട്. ആ വിവേചനം പാടില്ല, അത് രാജ്യത്തിൻ്റെ ഭരണഘടനാ തത്വങ്ങൾക്കെതിരാണ് എന്ന് കേന്ദ്ര സർക്കാരിനെ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, കേന്ദ്ര സർവകലാശാലകളോട് പൊതുവിൽ തന്നെ കേന്ദ്ര സർക്കാരിന് ഒരു വിദ്യാഭ്യാസത്തിൽ കേന്ദ്രം അല്ലെങ്കിൽ സ്റ്റേറ്റ് ഭരണകൂടം പണം ചിലവാക്കുന്നത് കുറച്ച് വരെയാണ്. നിയമനങ്ങൾ വേണ്ടത്ര നടക്കുന്നില്ല, പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ അലോക്ട്മെൻ്റ് സ്ഥാപനം എസ്റ്റാബ്ലിഷ്മെൻ്റ് നടക്കുന്നില്ല. ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അലിഗഡ് മലപ്പുറം കേന്ദ്രത്തെ മികച്ച ക്യാമ്പസായി ഉയർത്തിക്കൊണ്ടുവരാൻ കേരളം ഒറ്റക്കെട്ടായി നീങ്ങുമെന്ന് എ റഹീം പറഞ്ഞു. കേരളം ഇക്കാര്യത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങുന്നുണ്ട്. ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ ശ്രീ വി അബ്ദുറഹ്മാൻ മിനിസ്റ്ററും അക്കാര്യത്തിൽ സ്റ്റേറ്റിന് വേണ്ടി നന്നായിട്ട് റെപ്രസെൻ്റ് ചെയ്യുന്നു. അലിഗഡ് മുസ്ലിം കോട്ട് മെമ്പർ എന്നുള്ള നിലയിൽ, എം പി എന്ന നിലയിലും ഞാനും അക്കാര്യത്തിൽ ആ മിഷനിൽ ഇതിനെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ, കൂടുതൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ വരാൻ, കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ, കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ, അങ്ങനെ നാടിൻ്റെ വികസനത്തിനും മലപ്പുറം ജില്ലയുടെ വികസനത്തിനാകെ കേരളത്തിൻ്റെ വികസനത്തിനും എഡ്യൂക്കേഷൻ ഗ്രോത്തിനും ഉപകാരപ്പെടുന്നൊരു നല്ല ക്യാമ്പസായി സാധ്യതയെ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധ്യമായതെല്ലാം ചെയ്യും എന്ന് ഉറപ്പ് നൽകുകയാണ്. സംസ്ഥാന സർക്കാർ പ്രത്യേക താല്പര്യമെടുത്താണ് ഈ കേന്ദ്രത്തിന് വേണ്ട ഭൂമി ഏറ്റെടുത്ത് നൽകിയതെന്നും അലിഗഡ് കേന്ദ്രത്തിന്റെ വികസനത്തിന് സംസ്ഥാന സർക്കാരിന്റെ ആത്മാർത്ഥമായ പിന്തുണ ഉണ്ടെന്നും എ റഹീം വ്യക്തമാക്കി. യഥാർത്ഥത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റ് ശ്രീ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് അന്ന് ശ്രീ ശശികുമാർ എം എൽ എയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ എം എൽ എ വലിയൊരു ജനകീയ സമുദ്രയുണ്ടാക്കി, ഒരു ജനകീയ മൂവ്മെന്റിലൂടെയാണ് ലാൻഡ് അക്വിസിഷൻ പൂർത്തിയാക്കിയത്. ആവശ്യത്തിലധികം ഭൂമി അന്ന് കൈമാറി, 300 ഏക്കറിലധികം ഭൂമിയാണ് അന്ന് ഏറ്റെടുത്ത് കൈമാറിയത്. പക്ഷേ അന്ന് തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെ നിൽക്കുകയാണ്, ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് കേരള ഗവൺമെൻറ് വളരെ കീൻ ഇൻട്രസ്റ്റഡ് ആണ് ഇക്കാര്യത്തിൽ. അത് അപ്പോഴും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. ഞാനത് എൻ്റെ അനുഭവത്തിൽ എടുത്തു പറയാൻ കാരണം, ഞാൻ കോട്ട് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മലപ്പുറം ജില്ലയിൽ നിന്ന് കൂടിയുള്ള മന്ത്രി, ഈ ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീ വി അബ്ദുൾ റഹ്മാൻ നിരവധി തവണയാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. ഒരുമിച്ച് ഈ ക്യാമ്പസാകെ സന്ദർശിക്കാൻ വേണ്ടി വരണം എന്നും അദ്ദേഹം പ്ലാൻ ചെയ്തിരുന്നു എന്നോടൊപ്പം. ഏറ്റവും ഒടുവിൽ കണ്ടപ്പോഴും അദ്ദേഹം എന്നോട് അഭ്യർത്ഥിച്ചൊരു കാര്യം, നമുക്ക് ഒരുമിച്ച് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറേയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെയും കാണാൻ ഒരു അവസരമൊരുക്കണം, നമുക്ക് പോകണം. ഈ ഡെവലപ്മെൻറ്റ്, ഇത് യഥാർത്ഥത്തിൽ ഇത്രയും ഭൂമി പൊന്നിൻ വില കൊടുത്താന്ന് കേരള ഗവൺമെൻറ് ഏറ്റെടുത്ത് വലിയൊരു ഇനിഷ്യേറ്റീവ് ആയിരുന്നു. പണം കൊടുത്തു എന്നതിനപ്പുറത്ത് ജനങ്ങളാകെ ഇറങ്ങുന്ന ഒരു മൂവ്മെൻറ്റിലൂടെയാണ് ഈ ലാൻഡ് അക്വിസിഷൻ പൂർത്തിയായത്. പക്ഷേ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നില്ല. എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ അൽ സലാമ ഐ ഹോസ്പിറ്റൽ, ഹോസ്പിറ്റൽ റോഡ്, പെരിന്തൽമണ്ണ.